ബഡ്ജീസിന്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ ആണ് എന്റെ ഇന്നത്തെ ടോപ്പിക്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ കുറെ ഫ്രണ്ട്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പാരറ്റ്സിന്റെയും ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെയും ജെൻഡർ ഐഡന്റിഫിക്കേഷന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ബഡ്ജീസ് ഉള്ള കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തു. അവരുടെ ബഡ്ജീസിനെ എല്ലാം കണ്ട് അവർക്ക് ഒരുപോലെയാ തോന്നുക. അപ്പോൾ അത് റിലേറ്റഡ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ബഡ്ജീസ് അഥവാ പാരക്കേറ്റ്സ് എന്ന് പറയുന്നത് വളരെ ഫ്രണ്ട്ലി ആൻഡ് വളരെ സ്വീറ്റ് ആൻഡ് വളരെ ജെന്റിൽ ആയിട്ടുള്ള ഒരു ബേർഡാണ്. അതുപോലെ വളരെ അഫോർഡബിളും ആണ്. നമ്മളിപ്പോൾ പുതിയതായിട്ട് ഒരു ബേർഡിനെ മേടിക്കണമെന്ന് ആദ്യമായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് മേടിക്കാൻ പറ്റിയ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബേർഡാണ് നമ്മുടെ ബഡ്ജി. അതുപോലെ അവര് വളരെ പ്ലേഫുൾ ആണ്, വളരെ ആക്റ്റീവ് ആണ്, വളരെ ഈസി ടു ടേം ആണ്. മെയിൽ ആൻഡ് ഫീമെയിൽ ബഡ്ജീസ് ഹാച്ച് ഔട്ട് ആയി കഴിഞ്ഞിട്ട് ആ ഒരു യങ്ങർ സ്റ്റേജിൽ നമുക്ക് അതിന്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം മെയിൻ ആയിട്ട് അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് അതിന്റെ സിയറിന്റെ കളർ വെച്ചിട്ടാണ്. സിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഹെഡും നോസും കൂടെ കണക്ട് ചെയ്യുന്ന ഭാഗത്തെ ഒരു പോർഷനാണ് സിയർ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ ഒരു കളർ ചാർട്ട് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മുടെ മെയിൽ ബേർഡിന്റെ ബിഗിനിങ് സ്റ്റേജസിൽ ആദ്യം കുറച്ച് ലൈറ്റ് പിങ്ക് ആയിട്ടുള്ള ഒരു കളർ വരും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് ലൈറ്റ് പർപ്പിള്, ഡാർക്ക് പർപ്പിൾ, ബ്ലൂ ആവുന്നത്. അതുപോലെ അതിന്റെ ബ്രീഡിംഗ് സ്റ്റേജസിൽ നല്ല ഡാർക്ക് ബ്ലൂ ആവും, ചിലപ്പോൾ റോയൽ ബ്ലൂ കളർ വരെ ആയി വരാറുണ്ട്. അപ്പോൾ അതിന്റെ കളർ വ്യത്യാസം നിങ്ങൾക്ക് കളർ ചാർട്ട് കാണുമ്പോൾ മനസ്സിലാവും. സോ അതുമാത്രമല്ല ഇവര് ടേം ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. എസ്പെഷ്യലി ബോയ്സ് ഭയങ്കര ഫ്രണ്ട്ലി ആണ്. അതുപോലെ ഗേൾസ് നേരെ ഓപ്പോസിറ്റ് കുറച്ച് ബോസി ആയിരിക്കും, എപ്പോഴും കുറച്ച് ഗ്രംപി മൂഡിലായിരിക്കും. അവർക്ക് അത്ര പാമ്പറിങ് ഒന്നും ഇഷ്ടമുള്ള ആൾക്കാരല്ല. അതേസമയം ബോയ്സ് ഒത്തിരി പ്ലേഫുൾ ആണ്, ഒത്തിരി സ്വീറ്റ് ആണ്. അപ്പോൾ അവരുടെ സിയർ ഏകദേശം ഈ കളറായിരിക്കും. ഡാർക്ക് പർപ്പിൾ കളറാണ്, നടുക്കൊരു ബ്ലൂ കളർ കാണാൻ പറ്റും. കുറച്ചും കൂടി വലുതാവുമ്പോഴത്തേക്കും അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ ബ്രീഡിംഗ് സീസൺ വരുമ്പോഴേക്കും ഒക്കെ ഇതിൽ കളർ ചേഞ്ചസ് വരാം. ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് ബ്ലൂ കളർ ആവാറുണ്ട്. മെയിൽ ബേർഡ്സ് ഫീമെയിൽ ബേർഡ്സിനെക്കാട്ടി കൂടുതലായിട്ടും സംസാരിക്കാറുണ്ട്. നമ്മൾ നന്നായിട്ട് ടേം ചെയ്ത് വളർത്തുന്ന ബേർഡാണെന്നുണ്ടെങ്കിൽ നമ്മളെ അത് നന്നായി ഇമിറ്റേറ്റ് ചെയ്യും. അതുപോലെ മറ്റു ബേർഡ്സുമായിട്ടും അത് വളരെ കൂട്ടായിരിക്കും. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ഈ നോസ്ട്രൽസിന് ചുറ്റും തന്നെ ഒരു വൈറ്റ് കളർ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഗ്രോയിങ് സ്റ്റേജസിൽ അത് വൈറ്റ് ആവും, പിന്നീട് ഓഫ് വൈറ്റ് ആവും, പിന്നെ ലൈറ്റ് ബ്രൗൺ ആവും. ബ്രീഡിംഗ് ടൈം ആവുമ്പോഴത്തേക്കും കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ ആണ് ആവുക. അപ്പോൾ മെച്യൂർ ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് ഫീമെയിലിനെ കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും അതിന് ബ്രൗൺ അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള സിയർ ആയിരിക്കും. അതാണ് അതിനെ ഐഡന്റിഫൈ ചെയ്യാനുള്ള മെയിൻ ഫീച്ചർ. മെയിൽ ആൻഡ് ഫീമെയിലിന്റെ ഐഡന്റിഫിക്കേഷന്റെ മെയിൻ ഫീച്ചറാണ് സിയർ. ബഡ്ജീസിന്റെ ജെൻഡർ തീർത്തും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് സമീപിക്കാവുന്നതാണ്. 100% ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിരുന്നു, കുറച്ചെങ്കിലും ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ദയവായി മറ്റു വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ
പെറ്റ്സിനെ വളർത്താൻ ആഗ്രഹമുള്ളവർ മേടിച്ച് വളർത്തുക, അതിനെ ശരിക്കും നോക്കുക. തിരിച്ച് നിങ്ങൾക്ക് വളരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചും കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്കൊരു അനിമലിനെ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മുറിയിൽ നിന്നായാലും റോഡ് സൈഡിൽ നിന്നായാലും എടുക്കുക, സേവ് ചെയ്യുക, വളർത്തുക. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ഫ്രം ഷപ്ന.